നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാ കാരണങ്ങളാൽ ഏറ്റവും അത്യന്താപേക്ഷിതമായതും എന്നാൽ അതേസമയം തന്നെ നമ്മുടെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി ഏറ്റവും എതിർക്കുന്നതുമായ ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ദ ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്റ്റ് എന്നാണ് ആ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ് സമൂഹത്തിൽപ്പെട്ട ദ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിനെ വികസിപ്പിച്ചെടുക്കുന്നതാണ് പദ്ധതി. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപ്രാധാന്യമായ ഒരു സ്ഥലം തന്നെയാണ്. അത് വ്യാപാര അടിസ്ഥാനത്തിൽ നോക്കിയാലും സൈനിക അടിസ്ഥാനത്തിൽ നോക്കിയാലും അങ്ങനെ തന്നെ. ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന കപ്പൽ പാതകൾ സഞ്ചരിക്കുന്നതും ഈ പ്രദേശത്തിന്റെ അടുത്തുകൂടിയാണ്. മലാക്ക, സുണ്ടെ, ലോംലോക്ക് എന്നീ കടലിടുക്കുകളിൽ കൂടിയാണ് പ്രദേശത്തെ പ്രധാന കപ്പൽ പാതകൾ കടന്നുപോകുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം പ്രധാന തുറമുഖങ്ങളിൽ ചൈനീസ് നാവികസേനയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ നിന്ന് കേവലം 50 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് മ്യാൻമാറിന്റെ കൈവശമുണ്ടായിരുന്ന കോക്കോ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപ് ഇപ്പോൾ ചൈന ലീസിനെടുത്തിരിക്കുകയാണ്. ഇവിടം ഇപ്പോൾ ചൈനീസ് നാവികസേനയുടെ ഒരു താവളമാണ്. ഇത് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ചിന്തിപ്പിച്ചതും. ഏകദേശം 75,000 കോടി രൂപ ചെലവ് വരുന്നതാണ് ഈ ബൃഹത് പദ്ധതി. ഭീമാകാരമായ മദർഷിപ്പുകൾ അടുക്കാൻ വേണ്ട ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനസ്, സൈനിക ആവശ്യങ്ങൾക്കും സൈനികേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ട ഗ്രീൻഫീൽഡ് എയർപോർട്ട്, മെഗാ സോളാർ ആൻഡ് ഗ്യാസ് പ്ലാന്റ്സ് എന്നിവയൊക്കെയാണ് ഈ ദ്വീപിൽ പ്രധാനമായും പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ സെറ്റിൽമെന്റിനും ടൂറിസത്തിനും അനുയോജ്യമായ ടൗൺഷിപ്പുകളും ഉണ്ടാവും. നിലവിൽ കാടുപിടിച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഇത്തരത്തിലുള്ള വികസനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ചൈനയുടെ ഉറക്കം കെടുത്തുമെന്നുള്ളത് തീർച്ചയാണ്. ചൈനീസ് നാവികസേനയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഏതൊരു ചെറിയ അനക്കവും നമുക്ക് മനസ്സിലാക്കാനും അതിന് തിരിച്ചടി നൽകാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി മുടക്കുക എന്നുള്ളത് മറ്റാരേക്കാളും ചൈനയുടെ ഒരു ആവശ്യം തന്നെയാണ്. ചൈനയ്ക്കേതായാലും ഈ ഒരു പദ്ധതിയിൽ നിന്ന് ഇന്ത്യയോട് പിന്മാറാനായി നേരിട്ട് ആവശ്യപ്പെടാൻ കഴിയുകയില്ല. ഇവിടെയാണ് കോൺഗ്രസ് ഈ പദ്ധതിയെ എതിർക്കുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവകരമായി കാണേണ്ടത്. ഈ പദ്ധതിയെ എതിർക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന കാരണം ഇത് ആ പ്രദേശത്തെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. ഈ പദ്ധതിക്കെതിരായി ചില പരിസ്ഥിതി സംരക്ഷണ സംഘടനകളും പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല ഫണ്ടുകളും ഇന്ത്യയിലേക്ക് ഒഴുകുന്നതും ഇത്തരം പരിസ്ഥിതി സംരക്ഷണ സംഘടനകളുടെ മറവിലാണ്. കോൺഗ്രസിന്റെയോ പരിസ്ഥിതിവാദ സംഘടനകളുടെ എതിർപ്പുകളെയൊക്കെ അവഗണിച്ച് ഈ പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഈ ദ്വീപിൽ നടത്തിയ സന്ദർശനം. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. താങ്ക്.